ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ, ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ, ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ, ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാലോ അല്ലെ? കേൾക്കാൻ പറ്റുന്നില്ലേ? ഹരേ കൃഷ്ണ. അതൊക്കെ ഇയർഫോണിന് ചെറിയ പ്രശ്നമുണ്ട്, അവരൊരിക്കൽ കേൾക്കില്ല, അവരൊരിക്കൽ കേൾക്കുക. ഓക്കെ, നമുക്കപ്പോ ഇന്നലെ എടുത്തതിന്റെ ബാക്കി ഭാഗങ്ങൾ തുടങ്ങാം. നമ്മൾ ഇന്നലെ 120ാമത്തെ ശ്ലോകമാണ് നിർത്തിയിട്ടുള്ളത് അല്ലെ? 20ാമത്തെ അധ്യായത്തിൽ മധ്യയിലെ 20ാം അധ്യായം 120 ശ്ലോകം വരെ നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാധുശാസ്ത്രകൃപയായതി കൃഷ്ണോന്മുഖയ സേ ജീവനിസ്തരമായ താഹര ചടയ. ശാസ്ത്രാനുശാസനങ്ങൾ സ്വമേധയാ പ്രചരിപ്പിച്ച് കൃഷ്ണാബോധമുള്ളവനാകാൻ സഹായിക്കുന്ന സാധുവര്യന്മാരുടെ കാരുണ്യത്താൽ ബദ്ധാത്മാവ് കൃഷ്ണോന്മുഖനാകയാൽ അവൻ മായയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നു. മായ അവനെ ഉപേക്ഷിക്കുന്നു. ഇതാണ് നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ? നമ്മൾ ശ്രീമദ് ഭാഗവത്തിലും ഇതുപോലത്തെ കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യുന്നത് അല്ലെ? സാധുവര്യന്മാരുടെ അവരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിനെ കുറിച്ച് അല്ലെ? പരീക്ഷിത് മഹാരാജാവ് ശുഭദേവ കേൾക്കുന്നതിനെ കുറിച്ച്. അപ്പൊ അതുപോലെ ഇവിടെ പറഞ്ഞു, ശാസ്ത്രങ്ങള് സ്വമേധയാ പ്രചരിച്ച് കൃഷ്ണാബോധമുള്ളവനാൻ സഹായിക്കുന്ന സാധുവര്യന്മാരുടെ കാരണത്താൽ ബദ്ധാത്മാവ് കൃഷ്ണോന്മുഖനാകിയാൽ അവൻ മായയുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നു. മായ അവനെ ഉപേക്ഷിക്കുന്നു. ദേവീഹേഷ ഗുണമയി മമ മായ ദുരത്തിയ മാമേവയെ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അടങ്ങിയ എന്റെ ഈ ദിവ്യശക്തിയെ അതിജീവിക്കുക കഠിനമാണ്. എന്നാൽ എന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് അതിനെ നിഷ്പ്രയാസം മറികടക്കാം. ശ്രീമദ് ഭഗവത്ഗീതയിൽ നിന്നുള്ള ശ്ലോകമാണ് അല്ലെ? എന്താ പറയുന്നത്? മമ മായ, എന്റെ തന്നെയാണ് മായാശക്തി എന്ന് ഭഗവാൻ പറയുന്നത് അല്ലെ? അതിനെങ്ങനെ നിസ്സാരമായിട്ട് ആർക്കും മറികടന്ന് പോകാനായിട്ട് സാധിക്കില്ല. എന്നാൽ ആരാണോ ഭഗവാനെ ശരണം പ്രാപിച്ചിരിക്കുന്നത് അവർക്ക് നിഷ്പ്രയാസം അതിനെ മറികടക്കാനായിട്ട് സാധിക്കും. ആരെ വേണമെങ്കിലും മായ പിടിക്കാം അല്ലെ? നമ്മള് എന്താ വലിയ ഭക്തനാണ്, നമ്മളെ ഒരിക്കലും മായ പിടിക്കാനില്ല എന്നും നമ്മൾ ഒരിക്കലും കരുതണ്ട അല്ലെ? ഇതിന് ഉദാഹരണമായിട്ട് ശ്രീല പ്രഭുപാദരെ നമുക്ക് മുമ്പേ തന്നെ പറഞ്ഞു തന്നു. കാലാകൃഷ്ണദാസ് ചൈതന്യ മഹാപ്രഭു ദക്ഷിണ ഭാരതം സന്ദർശിക്കുന്ന അവസരത്തിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ഭഗവാന്റെ കൂടെ തന്നെയാണ് കാലാകൃഷ്ണദാസ് ഉണ്ടായിരുന്നത് അല്ലെ? എന്നാൽ അദ്ദേഹം ആ ഭട്ടതിരിമാരുടെ സ്വാധീനത്തിൽപ്പെട്ടിട്ട് മോശപ്പെട്ട കൂട്ടുകെട്ടിലേക്ക് പോവുകയുണ്ടായി. എന്നാലേ ഭഗവാൻ തന്നെ പിന്നീട് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരികയുണ്ടായി. മായാമുക്ത ജീവേര നാഹി സ്വാദ കൃഷ്ണജ്ഞാനം ജീവേരേ കൃപയാ കൈല കൃഷ്ണവേദ പുരാണ. ബദ്ധാത്മാവിന് സ്വന്തം പ്രയത്നത്താൽ കൃഷ്ണാവബോധം വീണ്ടെടുക്കാൻ കഴിയില്ല. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ തന്റെ അഹൈതുമായ കൃപയാൽ വേദങ്ങളും അതിന്റെ അനുബന്ധങ്ങളായ പുരാണങ്ങളും ചിട്ടപ്പെടുത്തി. ശാസ്ത്രഗുരു ആത്മരൂപേ അവനാരേ ജനാനാം കൃഷ്ണമോര പ്രഭുത്രാദ ജീവരെ ഹയജ്ഞാനം. വിസ്മരണശീലമുള്ള ബദ്ധാത്മാവിനെ വേദശാസ്ത്രങ്ങൾ, സാക്ഷാത്കാരം സിദ്ധിച്ച ആധ്യാത്മിക ഗുരു, പരമാത്മാവ് എന്നിവയിലൂടെ കൃഷ്ണജ്ഞാനം അഭ്യസിപ്പിക്കുന്നു. ഇവയിലൂടെ അവന് പരമദിവേദം കൃഷ്ണനെ യഥാരൂപത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്റെ ശാശ്വതനായ യജമാനും മായയുടെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുന്നവനുമാണെന്ന് അവൻ മനസ്സിലാക്കുന്നു. ഇപ്രകാരം അവനെ തന്റെ ബദ്ധജീവിതത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം ആർജിക്കാനും എപ്രകാരം മോക്ഷം നേടാമെന്ന് മനസ്സിലാക്കാനും കഴിയും.
വേദശാസ്ത്ര കാഹേ സംബന്ധ അഭിധേയ പ്രയോജന കൃഷ്ണ പ്രാപ്യ സംബന്ധ ഭക്തി പ്രാപ്യ സാധന. കൃഷ്ണനുമായുള്ള ജീവാത്മാവിന്റെ ശാശ്വത ബന്ധത്തെക്കുറിച്ചുള്ള ജ്ഞാനം വേദശാസ്ത്രങ്ങൾ നൽകുന്നു. ഈ ബന്ധത്തെക്കുറിച്ചുള്ള ജീവസത്തയുടെ ധാരണയും അതിനനുസരിച്ചുള്ള പ്രവൃത്തിയും അഭിധേയം എന്ന് വിളിക്കാം. സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്കുള്ള മടങ്ങിപ്പോക്കാണ് ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ഇത് പ്രയോജനം എന്നു വിളിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? 3 കാര്യങ്ങൾ അല്ലെ? സംബന്ധ, അഭിധേയ, പ്രയോജനം. സംബന്ധ എന്ന് പറയുന്നത് നമ്മളും ഭഗവാനുമായിട്ടുള്ള ആ ബന്ധത്തെക്കുറിച്ച് അറിയുന്നത്, മനസ്സിലാക്കുന്നത്. നമ്മള് ഭഗവാന്റെ ഇന്നലെ പറഞ്ഞു അല്ലെ, ക്യാമി എന്ന് ചോദിച്ചതിന് മഹാപ്രഭു എന്താ പറഞ്ഞത്? ഞാൻ ആരാണെന്നുള്ളതിന് ജീവേര സ്വരൂപഹോയി കൃഷ്ണേര നിത്യദാസ് അല്ലെ, ഭഗവാന്റെ നിത്യദാസനാണ് എന്നുള്ളതാണ് നമ്മുടെ ജീവാത്മാക്കളുടെ ഒക്കെ യഥാർത്ഥ സ്വരൂപാവസ്ഥ. അപ്പൊ നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ജ്ഞാനം നൽകുന്നതിന് സംബന്ധ എന്ന് പറയുന്നത് അതിന് മനസ്സിലാക്കും. പിന്നെ അഭിധേയ, അത് മനസ്സിലാക്കിയാൽ പിന്നെ ആ ഭഗവാന്റെ ഭക്തിയുത സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് അഭിധേയം. പ്രയോജനം, അതിന്റെ ഫലം ലഭിക്കുക, കൃഷ്ണ പ്രേമം ലഭിക്കുക എന്നുള്ളത് അല്ലെ, അതിനെ പ്രയോജന എന്ന് പറയും. അഭിധേയ നാമ ഭക്തി പ്രേമ പ്രയോജന പുരുഷാർത്ഥ ശിരോമണി പ്രേമ മഹാദാന. ഭക്തിയുത സേവനം അഥവാ ഭഗവത് പ്രീതിക്കായുള്ള ഇന്ദ്രിയ കർമ്മത്തെ അഭിധേയം എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇതിന് ജീവിത ലക്ഷ്യമായ ഒരുവന്റെ മൗലികമായ ഭഗവത് പ്രേമത്തെ വളർത്താൻ കഴിയും. ഈ ലക്ഷ്യമാണ് ജീവാത്മാവിന്റെ ഏറ്റവും ഉന്നതമായ പുരുഷാർത്ഥവും മഹാദാനവും. ഇപ്രകാരം അവൻ അതീന്ദ്രിയ പ്രേമവരുത ഭഗവത് സേവനം എന്ന വിധാനത്തെ കൈവരിക്കും. അപ്പൊ യഥാർത്ഥമായിട്ട് എന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തിയുത സേവനം അല്ലെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണ മാധുര്യ സേവനാനന്ദ പ്രാപ്തിര കാരണം കൃഷ്ണ സേവ കരേകാര കൃഷ്ണരസ ആസ്വാദന. ഒരുവൻ കൃഷ്ണനുമായുള്ള ഉറ്റബന്ധത്തിന്റെ അതീന്ദ്രിയ ആനന്ദ നിർവൃതി നേടുമ്പോൾ അവൻ അവിടെ നിന്ന് സേവനമനുഷ്ഠിക്കുകയും കൃഷ്ണാബോധത്തിന്റെ രസം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇത് സംബന്ധിച്ച് ഒരു ദൃഷ്ടാന്ത കഥയുണ്ട്. ഒരിക്കൽ ഒരു പണ്ഡിതനായ ജ്യോതിഷൻ ഒരു ദരിദ്രന്റെ വസതിയിൽ വരികയും അവന്റെ ദുഃഖാവസ്ഥ കണ്ടിട്ട് ഈ പ്രകാരം ചോദിക്കുകയും ചെയ്തു. തുമിക്കനെ ദുഃഖി തോമാര ആച്ചപിതൃധന തോമാരന കഹിലാന്യത്ര ചാടിയില ജീവന. ജ്യോതിഷൻ ചോദിച്ചു, എന്താണ് നീ ദുഃഖിതനായിരിക്കുന്നത്? നിന്റെ പിതാവ് വളരെ സമ്പന്നനായിരുന്നു, പക്ഷെ അദ്ദേഹം മറ്റൊരിടത്തിൽ മരണമടഞ്ഞതിനാൽ തന്റെ സമ്പത്തിനെ കുറിച്ച് നിന്നോട് വെളിപ്പെടുത്തിയിട്ടില്ല. ജ്യോതിഷന്റെ വാക്കുകൾ ദരിദ്രന്റെ നിധിയെക്കുറിച്ച് വിവരം നൽകിയതുപോലെ താൻ എന്തുകൊണ്ടാണ് ദുഃഖകരമായ ഭൗതിക അവസ്ഥയിലുള്ളതെന്ന് അറിയാൻ ഒരുവൻ ജിജ്ഞാസുവാകുമ്പോൾ വൈദിക സാഹിത്യങ്ങൾ അവന് കൃഷ്ണാവബോധത്തെക്കുറിച്ചുള്ള ഉപദേശം നൽകുന്നു. ജ്യോതിഷന്റെ വാക്കുകളിൽ നിന്ന് ദരിദ്രന്റെ നിധിയുമായുള്ള ബന്ധം സ്ഥാപിക്കപ്പെട്ടു. അതുപോലെ നമ്മുടെ യഥാർത്ഥ ബന്ധം പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ ശ്രീകൃഷ്ണനോടാണെന്ന് വേദശാസ്ത്രങ്ങൾ ഉപദേശിക്കുന്നു. बापेरे धन अच्छा है ज्ञाने धन नाहि पाया तबे സർവജ്ഞ കഹേ താരെ പ്രാപ്തിരൗപായ. പിതാവിന്റെ നിധിയെക്കുറിച്ച് ഉറപ്പു ലഭിച്ചെങ്കിലും ആ അറിവ് കൊണ്ട് മാത്രം ദരിദ്രന് നിധി നേടാൻ കഴിയില്ല. അതിനാൽ ആ നിധി കണ്ടെത്താനുള്ള ഉപായവും ജ്യോതിഷൻ അവനോട് പറയണമായിരുന്നു. ജ്യോതിഷൻ പറഞ്ഞു, നിധി ഈ സ്ഥലത്താണ്, എന്നാൽ തെക്ക് ഭാഗം കുഴിച്ചാൽ കടന്നലുകളും തേനീച്ചകളും ഉയർന്നു വരും, നിനക്ക് നിധി ലഭിക്കുകയില്ല. പടിഞ്ഞാറ് ഭാഗം കുഴിച്ചാൽ അവിടെ ഒരു യക്ഷനുണ്ട്, നിന്റെ കൈകൾക്ക് നിധിയെ സ്പർശിക്കാൻ പോലും കഴിയാത്ത വിധം അവൻ തടസ്സങ്ങൾ സൃഷ്ടിക്കും. വടക്കു ഭാഗം കുഴിച്ചാൽ അവിടെ ഒരു കറുത്ത സർപ്പമുണ്ട്, നിധി കുഴിച്ചെടുക്കാൻ ശ്രമിക്കുന്ന വശം അത് നിന്നെ വിഴുങ്ങും. എന്നാൽ കിഴക്ക് ഭാഗത്ത് അല്പം മാത്രം മണ്ണ് കുഴിച്ചാൽ മതി, നിന്റെ കൈകൾ നിധി കുംഭത്തിൽ സ്പർശിക്കും.
അപ്പൊ ഇവിടെ അതിന്റെ ഭാവാർത്ഥ ശ്രീല പ്രഭുപാദർ ഇതിനെ കുറിച്ചിട്ട് വിശദീകരിക്കുന്നു. ബദ്ധാത്മാവിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, യോഗമാർഗം, ഭക്തിയോഗം എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രക്രിയകളുണ്ടെന്ന് പുരാണങ്ങൾ ഉൾപ്പെടെയുള്ള വൈദിക സാഹിത്യങ്ങൾ പ്രസ്താവിക്കുന്നു. കർമ്മകാന്ഡം കടന്നലുകളോടും തേനീച്ചകളോടും ഉപമിക്കപ്പെടുന്നു. അവയെ ആശ്രയിക്കുന്ന പക്ഷം അവ കുത്തുക മാത്രമേ ഉള്ളൂ. ജ്ഞാനകാന്ഡം അഥവാ ഊഹാപോഹ പ്രക്രിയ മാനസിക അസ്വസ്ഥങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഭൂതത്തെ പോലെയാണ്. യോഗമാർഗത്തെ കൈവല്യമാകുന്ന നിരാകാര പോഷണത്തിലൂടെ ജനങ്ങളെ വിഴുങ്ങുന്ന ഒരു കറുത്ത സർപ്പത്തോട് ഉപയോഗിക്കുന്നു. എന്നാൽ ഭക്തിയോഗം സ്വീകരിക്കുന്ന പക്ഷം ഒരുവൻ പെട്ടെന്ന് തന്നെ വിജയിയായിത്തീരുന്നു. മറ്റു വാക്കുകളിൽ ഭക്തിയോഗത്തിലൂടെ ഒളിച്ചു വയ്ക്കപ്പെട്ടിട്ടുള്ള നിധി അനായാസം കരഗതമാകുന്നു. ഇപ്പൊ ഭഗവാനെ നേടാനായിട്ട് അല്ലെ ഏറ്റവും വലിയ നിധി എന്താണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. ആ നിധി നേടാനുള്ള എളുപ്പമായിട്ടുള്ള വഴി എന്താണ്? ഭക്തിയോഗം അല്ലെ. പ്രത്യക്ഷാവഗമം ധർമ്മം സുസുഖം കർത്തുമഭയം എന്ന് പറയുന്നത് അല്ലെ. വളരെ എളുപ്പത്തിൽ നേടാൻ പറ്റുന്നതും സുഖമായും സന്തോഷത്തോടും ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് ഭക്തിയോഗമാണ്. ഭക്തിയുത സേവന മാർഗമാണ് അല്ലെ. മറ്റുള്ളതൊക്കെ പ്രയാസം പിടിച്ചതാണെന്ന് പറഞ്ഞു. അതാണ് ഇവിടെ ഒരു നിധി സൂക്ഷിച്ചിരിക്കുന്നതിനെ കുറിച്ചിട്ടും അത് ഓരോ വഴിയിലൂടെ ഓരോ ഭാഗത്തിലൂടെ പോയാലും എന്തൊക്കെ ഉണ്ടാവും എന്നതിനെ കുറിച്ചും ഉപമിച്ചിരിക്കുന്നു. അതിനെ ശ്രീല പ്രഭുപാദർ ഇവിടെ വിശദീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി, ഭഗവാനെ നേടാനുള്ള എളുപ്പമായിട്ടുള്ള വഴി എന്താണ്? ഭക്തിയോഗം. അതിന്റെ വിശദമായിട്ട് പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. ഞാൻ ആദ്യത്തെ പാരഗ്രാഫ് മാത്രമേ വായിച്ചിട്ട് ഇതിൽ വിശദമായിട്ട് പ്രഭുപാദർ പറയുന്നുണ്ട് ഭക്തിയോഗത്തെ കുറിച്ച്. ചില പ്രഭുപാദർ ആദ്യം തന്നെ ഭക്തിയോഗമാണ് നമുക്ക് പറഞ്ഞത്. ധ്യാനയോഗം 6ാമത്തെ അധ്യായത്തിലായാലും ധ്യാനയോഗം അവസാനമാകുമ്പോഴും പ്രഭുപാദർ ഭക്തിയോഗത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. അപ്പൊ ഭക്തിയോഗത്തിനാണ് ജ്ഞാനയോഗം അല്ലെ 12, 13 മുതൽ അങ്ങോട്ടേക്ക് എടുക്കുമ്പോൾ അതിലും ഒക്കെ പ്രഭുപാദർ ഭക്തിയോഗത്തിന് ഊന്നൽ നൽകും. അപ്പൊ എല്ലാ തരത്തിലും പ്രഭുപാദരെയും ഭക്തിയോഗം, ഭക്തിയുത സേവനം ഇതിന് തന്നെയാണ് പ്രാധാന്യം നൽകുന്നത്. അത് തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ. ഒന്നും വേണ്ട, ഒരു ഭഗവത്ഗീതയുടെയോ ഭാഗവതത്തിന്റെയോ അവതാരിക വായിച്ചാൽ പോലും ഭക്തിയുത സേവന മാർഗമാണ് നമുക്ക് എളുപ്പമായിട്ടുള്ള വഴി. അതാണ് നമ്മുടെ കർത്തവ്യം എന്ന് പ്രഭുപാദർ വിശദമാക്കി തരുന്നു. ഐച്ഛ്യശാസ്ത്രേ കാഹേ കർമ്മ ജ്ഞാനയോഗ ത്യജി ഭക്തിയെ കൃഷ്ണ വശഹയ ഭക്തിയെ തന്റെ ഭജി. കർമ്മം, ജ്ഞാനം, യോഗം എന്നീ മാർഗങ്ങളെല്ലാം ഉപേക്ഷിച്ച് പകരം കൃഷ്ണനെ പൂർണ്ണ സംതൃപ്തനാക്കുന്ന ഭക്തിയുത സേവനം സ്വീകരിക്കണമെന്ന് വേദശാസ്ത്രങ്ങൾ തീർപ്പ് കൽപ്പിക്കുന്നു. സംസാദയതി മാം യോഗോ നസാംഗ്യം ധർമ്മ ഉദ്ധവ നസാദ്യയാസ്തപസ്ത്യാഗോ യഥാ ഭക്തിർ മമോർജിത. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, എന്റെ പ്രിയ ഉദ്ധവ, അഷ്ടാംഗ യോഗത്തിലൂടെയോ അവ്യക്തിഗത ഏകത്വവാദത്തിലൂടെയോ സാംഖ്യയോഗത്തിലൂടെയോ വേദപഠനത്തിലൂടെയോ കഠിന തപസ്സുകളിലൂടെയോ ദാനശീലത്തിലൂടെയോ സന്യാസ സ്വീകരണത്തിലൂടെയോ ഒരുവനെ കലർപ്പറ്റ ഭക്തി സേവനം വളർത്തുന്നതിലൂടെ ചെയ്യുന്നത്ര എന്നെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയില്ല. അപ്പൊ ഭക്തിയുത സേവനത്തില് ഇവിടെ ഭഗവാനെ സംതൃപ്തനാക്കുന്നതിന് സമമാവില്ല മറ്റുള്ള വഴികളൊന്നും എന്ന് ഇവിടെ പറയുന്നു. ഭക്ത്യാഹം ഏകയാഗ്രാഹ്യ ശ്രദ്ധയാത്മാ പ്രിയ സദാം ഭക്തി പുനാദിമന്വിഷ്ട സ്വപാകാനഭിസംഭവ. ഭക്തന്മാർക്കും സാധുക്കൾക്കും വളരെ പ്രിയങ്കരനായ ഞാൻ അചഞ്ചലമായ വിശ്വാസവും ഭക്തിയുത സേവനം കൊണ്ട് പ്രാപ്തനാകുന്നു. എന്നോടുള്ള ആസക്തി ക്രമാനുഗതമായി വർദ്ധിപ്പിക്കുന്ന ഈ ഭക്തിയോഗ സമ്പ്രദായം ഒരു ചണ്ടാളനെ പോലും പരിശുദ്ധീകരിക്കുന്നു. അതായത് ഭക്തിയോഗ പ്രക്രിയയിലൂടെ എല്ലാവർക്കും ആധ്യാത്മിക തലത്തിലേക്ക് ഉയർത്തപ്പെടാൻ കഴിയും. അപ്പോ ഈ ഭക്തിയുത സേവനം കൊണ്ട് തന്നെ എല്ലാവർക്കും അല്ലെ, യാതൊരു യോഗ്യതയും ഇല്ലാത്തവർ പോലും ആധ്യാത്മികമായി ഉയരാനായിട്ട് സാധിക്കും അല്ലെ. അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു മഹാകാരുണ്യം എല്ലായിടത്തും വിതരണം ചെയ്തിട്ടുള്ളത്. ഹരിനാമ സങ്കീർത്തനം, ഭഗവാന്റെ തിരുനാമം എല്ലായിടത്തും. അത് തന്നെയാണ് നമ്മുടെ ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദനും ചെയ്തിട്ടുണ്ട്. ചണ്ടാളൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ചണ്ടാളൻ ഇന്നും ചണ്ടാലം നായമാംസം പട്ടിമാംസം ഭക്ഷിക്കുന്നവരെ കാണാൻ സാധിക്കും. ലോകത്തിൽ പല സ്ഥലങ്ങളിൽ പോയാലും ഫിലിപ്പീൻസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പട്ടിമാംസം ഭക്ഷിക്കുന്നവരാണ്. അവിടെയൊക്കെ പ്രഭുപാദർ പോയിട്ട് പ്രീച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ധാരാളം ഭക്തന്മാരുണ്ട്. അപ്പോ അവർക്ക് പോലും പരിശുദ്ധ ഭക്തന്മാരായിട്ട് മാറാനായിട്ട് സാധിക്കും.
അങ്ങനെ ശ്രീല പ്രഭുപാദരെ പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യങ്ങൾ ആ തിരുനാമം അവർക്കൊക്കെ നൽകിയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ പരിശുദ്ധ ഭക്തന്മാരായിട്ട് മാറാനായിട്ട് സാധിക്കും. അതേവ ഭക്തി കൃഷ്ണ പ്രാപ്തിയെ അതേവ ഭക്തി കൃഷ്ണ പ്രാപ്തേര ഉപായ അഭിധേയ ബലിതാരേ സർവശാസ്ത്രേകയ. പരമദിവ്യത്വം കൃഷ്ണനെ സമീപിക്കാനുള്ള ഏക ഉപായം ഭക്തിത സേവനമാണെന്ന് നിഗമനം. ഈ പദ്ധതിയെ അതിനാൽ അഭിധേയം എന്ന് വിളിക്കുന്നു. എല്ലാ വേദശാസ്ത്രങ്ങളുടെയും നിർണയമാണിത്. ശ്രീമദ് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് അല്ലെ, ഭക്ത്യാമാമഭിജാനാദീയാവാന്യശാസ്മി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വാ വിശ്വതേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യത്വം കൃഷ്ണൻ എന്നത് തത്വത്തിൽ അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് ഒരുവൻ പൂർണ്ണമായും എന്നെക്കുറിച്ചുള്ള അവബോധത്തിലാകുമ്പോൾ അവന് ഭഗവത് സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. दान पाहिले चे सुगभोग फल पाया സുഖഭോഗ ഹൈത്തെ ദുഃഖം ആപനി പലായ. ഒരുവൻ വാസ്തവത്തിൽ ധനവാനാകുമ്പോൾ സ്വാഭാവികമായി എല്ലാവിധത്തിലുള്ള സന്തോഷങ്ങളും ആസ്വദിക്കുന്നു. ഒരുവൻ യഥാർത്ഥത്തിൽ സന്തോഷവാനായിരിക്കുമ്പോൾ എല്ലാ ദുഃഖാവസ്ഥകളും സ്വയം അകന്നു പോകുന്നു. ബാഹ്യമായ ഒരു ഉദ്യമവും ആവശ്യമില്ല. തൈച്ചേ ഭക്തി ഫലേ കൃഷ്ണേ പ്രേമ ഉപജയ പ്രേമേ കൃഷ്ണ സ്വാദഹൈലേ ഭവനാശപായ. അതുപോലെ ഭക്തിയുടെ ഫലമായി ഒരുവനിൽ സുപ്തമായ കൃഷ്ണപ്രേമം ഉണരുന്നു. ഒരുവൻ ഭഗവാൻ കൃഷ്ണന്റെ സംഘം ആസ്വദിക്കാൻ കഴിയുന്ന തലത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികാസ്തിത്വം അഥവാ ആവർത്തിച്ചുള്ള ജനിമൃതികൾ അവസാനിക്കുന്നു. ഹരേ കൃഷ്ണ. സോറി. ഭഗവത് പ്രേമത്തിന്റെ ലക്ഷ്യം ഭൗതികമായി സമ്പന്നനാവുന്നതോ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനമോ അല്ല. യഥാർത്ഥ പ്രയോജനം എന്ത്? ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ സ്ഥിതി ചെയ്യുകയും അതീന്ദ്രിയ ആനന്ദം ആസ്വദിക്കുകയുമാണ്. വേദസാഹിത്യങ്ങളിൽ കൃഷ്ണനാണ് ആകർഷണത്തിന്റെ കേന്ദ്ര ബിന്ദു. മാത്രമല്ല അവിടുത്തെ സേവനമാണ് നമ്മുടെ കർമ്മം. കൃഷ്ണ പ്രേമത്തിന്റെ തലം പ്രാപിക്കുകയാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അതിനാൽ കൃഷ്ണനും കൃഷ്ണ സേവനവും കൃഷ്ണ പ്രേമവുമാണ് ജീവിതത്തിലെ 3 മഹാധനങ്ങൾ. ഇതൊക്കെയാണ് 3 ധനങ്ങള്: കൃഷ്ണൻ, കൃഷ്ണസേവനം, കൃഷ്ണപ്രേമം. വേദങ്ങളിൽ തുടങ്ങുന്ന ശാസ്ത്രങ്ങളിലും കൃഷ്ണനാണ് കേന്ദ്ര ആകർഷണ ബിന്ദു. അവിടുത്തെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം സാക്ഷാത്കരിക്കുമ്പോൾ മായയുടെ ബന്ധനം സ്വയമേവ ഛേദിക്കപ്പെടുന്നു. പലവിധത്തിലുള്ള വേദസാഹിത്യങ്ങളും അവയുടെ അനുബന്ധങ്ങളായ പുരാണങ്ങളും ഉണ്ട്. അവ ഓരോന്നിലും മുഖ്യമായി എടുത്തു പറയുന്ന പ്രത്യേക ദേവന്മാരുണ്ട്. ഇത് ചരാചരങ്ങളായ ജീവസത്തകൾക്ക് ഒരു വ്യാമോഹം സൃഷ്ടിക്കാൻ മാത്രമാണ്. അവർ നിരന്തരം അത്തരം സങ്കല്പങ്ങളിൽ മുഴുകട്ടെ. എന്നാൽ ഒരുവൻ ഈ വേദസാഹിത്യങ്ങളുടെ എല്ലാം ഒട്ടാകെ വിശകലനാത്മകമായി പഠിക്കുമ്പോൾ ഭഗവാൻ വിഷ്ണു മാത്രമാണ് ഏക പരമദിവ്യോത്തമ കൃഷ്ണൻ എന്ന ഭഗവാൻ എന്ന നിഗമനത്തിൽ എത്തിച്ചേരുന്നു. വേദശാസ്ത്രങ്ങളെ വ്യാഖ്യാനത്തിലൂടെയോ നിഘണ്ടുവിലെ അർത്ഥത്തിലൂടെയോ പോലുമോ സ്വീകരിക്കുമ്പോൾ വേദജ്ഞാനത്തിന്റെ പ്രത്യക്ഷമോ പരോക്ഷമോ ആയ പ്രഖ്യാപനം ഭഗവാൻ കൃഷ്ണനിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, എന്താണ് സർവ്വ വേദ സാഹിത്യങ്ങളുടെയും ലക്ഷ്യം? ആരെയാണ് അവ കേന്ദ്രീകരിക്കുന്നത്? എല്ലാ അനുമാനങ്ങളുടെയും പാത്രമായിരിക്കുന്നത് ആര്? എനിക്കല്ലാത്ത ആർക്കും ഇക്കാര്യങ്ങൾ അറിയില്ല. ഈ പ്രവൃത്തികളെല്ലാം തന്നെ എന്നെ ഉറപ്പിച്ചു പ്രതിപാദിക്കാൻ ലക്ഷ്യം വെച്ചുള്ളവയാണ്. ഇപ്പോൾ നീ മനസ്സിലാക്കണം, വൈദിക സാഹിത്യങ്ങളുടെ ലക്ഷ്യം വ്യത്യസ്ത അനുമാനങ്ങളിലൂടെ പരോക്ഷമായ ജ്ഞാനത്തിലൂടെയോ നിഘണ്ടുവിൽ കൊടുത്തിട്ടുള്ള അർത്ഥത്തിലൂടെയോ എന്നെ അറിയുകയാണ്. എല്ലാവരും എന്നെക്കുറിച്ച് അഭ്യൂഹങ്ങൾ നടത്തുന്നു. എല്ലാ വൈദിക സാഹിത്യങ്ങളുടെയും സാരസത്വ മായയിൽ നിന്നും എന്നെ വേർതിരിച്ചിരിക്കുകയാണ്. മായാശക്തിയെ പരിഗണിക്കുന്നതിലൂടെ ഒരുവൻ എന്നെ അറിയുന്ന വൈദിക സാഹിത്യങ്ങളുടെയും സാരസത്വ മായയിൽ നിന്നും എന്നെ വേർതിരിച്ചിരിക്കുകയാണ്. മായാശക്തിയെ പരിഗണിക്കുന്നതിലൂടെ ഒരുവൻ എന്നെ അറിയുന്ന തലത്തിലേക്ക് വരുന്നു. ഒരു വിധത്തിൽ അവൻ വേദങ്ങളെ കുറിച്ചുള്ള ഊഹാപോഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാവുകയും അന്തിമമായി എന്റെ അടുത്ത് വരികയും ചെയ്യുന്നു. അപ്രകാരം അവൻ സംതൃപ്തനാകുന്നു. ശ്രീമദ് ഭാഗവതം
11:21 42, 43 ശ്ലോകങ്ങളുടെ വിവർത്തനമാണ്. ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ രൂപവും അനന്തവും അളവറ്റ ഐശ്വര്യവും ഉള്ളതാണ്. അവിടുന്ന് അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി എന്നിങ്ങനെ ശക്തി വിശേഷങ്ങളും. ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും യഥാക്രമം കൃഷ്ണന്റെ ബഹിരംഗവും ആന്തരികവുമായ ശക്തികളുടെ പരിണാമങ്ങളാണ്. അതിനാൽ ഭൗതികവും ആധ്യാത്മികമായ ആവിഷ്കാരങ്ങളുടെ മുഖ്യ മൂലസ്രോതസ് കൃഷ്ണനാണ്. ദശമേ ദശമം ലക്ഷ്യം ആശ്രിതാശ്രയ വിഗ്രഹം ശ്രീകൃഷ്ണാഖ്യം പരന്ധാമ ജഗദ്ധാമ നമാമി തത്. ശ്രീമദ് ഭാഗവതത്തിന്റെ ദശമസ്കന്ധം എല്ലാ സമർപ്പിത ആത്മാക്കളുടെയും ആശ്രയത്തെ, 10ാമത്തെ വസ്തുവിനെ, ഭഗവാനെ അരുളിപ്പെടുത്തുന്നു. ശ്രീകൃഷ്ണൻ എന്നറിയപ്പെടുന്ന സമസ്ത പ്രപഞ്ചങ്ങളുടെയും പരമസ്രോതസ്സായ അവിടുന്ന് ഞാൻ സാദരം പ്രണമിക്കുന്നു. കൃഷ്ണര സ്വരൂപ വിചാര ശൂന സനാതനം അദ്യജ്ഞാന തത്വ വ്രജേന്ദ്ര നന്ദന. അല്ലയോ സനാതന, ഭഗവാൻ കൃഷ്ണന്റെ ശാശ്വത രൂപത്തെ പറ്റി കേൾക്കുക. അദ്വൈനായ നിരപേക്ഷ സത്യമായ അവിടുന്ന് വൃന്ദാവനത്തിൽ നന്ദഗോപരുടെ പുത്രനായി സന്നിഹിതനായിരിക്കും. സർവാദി സർവാംശി കിശോരശേഖര ചിദാനന്ദ മോഹ സർവാശ്രയ സർവേശ്വര. കൃഷ്ണൻ എല്ലാറ്റിന്റെയും ആദിമൂലവും എല്ലാറ്റിന്റെയും ആകത്തുകയുമാകുന്നു. കൈശോരന്റെ ശിഖരമായി കാണപ്പെടുന്ന അവിടുത്തെ ദേഹം ആത്മീയ ആനന്ദപൂർവമാണ്. അവിടുന്ന് സർവ്വതിന്റെയും ആശ്രയവും സർവരുടെയും നാഥനുമാണ്. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന കൃഷ്ണനാണ് പരമനിയന്താവ്. സച്ചിദാനന്ദ വിഗ്രഹമായ അവിടുന്നാണ് എല്ലാറ്റിനും മൂലകാരണം. സർവകാരണനുമായ അവിടുന്ന് മറ്റൊരു ഉറവിടമില്ല. സ്വയം ഭഗവാൻ കൃഷ്ണ ഗോവിന്ദ പരനാമ സർവൈശ്വര്യ പൂർണ്ണയൻര ഗോലോക നിത്യധാമ. കൃഷ്ണനാണ് ആദിപുരുഷനായ ഭഗവാൻ. അവിടുത്തെ മറ്റൊരു മൂലനാമം ഗോവിന്ദൻ എന്നാകുന്നു. സർവൈശ്വര്യ സമ്പൂർണനായ അവിടുന്ന് നിത്യധാമം ഗോലോക വൃന്ദാവൻ എന്നറിയപ്പെടുന്നു. ഏതേച്ചാംസകലാപും സ കൃഷ്ണസ്തോ ഭഗവാൻ സ്വയം ഇന്ദ്രാരുവ്യാകുലം ലോകം ഹൃദയന്തി യുഗേ യുഗേ. ഭഗവാന്റെ ഈ അവതാരങ്ങളെല്ലാം പുരുഷാവതാരങ്ങളുടെ സമഗ്ര അംശങ്ങളുടെ അംശങ്ങളോ ആണ്. എന്നാൽ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനായ സ്വയം ഭഗവാനാകുന്നു. ഓരോ യുഗങ്ങളിലും ഇന്ദ്രന്റെ ശത്രുക്കൾ ലോകത്തിൽ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവിടുന്ന് തന്റെ വ്യത്യസ്ത രൂപങ്ങൾ മൂലം ലോകത്തെ സംരക്ഷിക്കുന്നു. ശ്രീമദ് ഭാഗവതം 1:3-28 നിന്നുള്ള ശ്ലോകമാണിത്. ജ്ഞാനയോഗ ഭക്തിയോഗ തീന സാധനേരവശേ ബ്രഹ്മാത്മാ ഭഗവാൻ ത്രിവിധ പ്രകാശേ. പരമനിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നതിന് 3 വിധത്തിലുള്ള ആത്മീയ പ്രക്രിയകളുണ്ട്. ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം. ഈ 3 പ്രക്രിയകൾ അനുസരിച്ച് പരമസത്യം, ബ്രഹ്മം, പരമാത്മാവ് അല്ലെങ്കിൽ ഭഗവാൻ എന്നിങ്ങനെയാവുന്നു. വദന്തി തത്വവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദതി. നിരപേക്ഷ സത്യത്തെ അറിയുന്ന പണ്ഡിതനായ അതീന്ദ്രിയവാദികൾ അദ്വൈനായ ആ സത്തയെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ വിളിക്കും. നമ്മൾ പഠിച്ചു. ബ്രഹ്മം ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ജ്യോതിസ്, പരമാത്മാ 4 കൈകളോട് കൂടിയിട്ട് ക്ഷീരോദകശായി വിഷ്ണുവാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായി വിളിച്ചത്. ഭഗവാൻ എന്നുള്ളത് ഷഡൈശ്വര്യങ്ങളോടും കൂടിയിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപം, അല്ലെ, ഭഗവാന്റെ 2 കൈകളോടുള്ള രൂപം. അതാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന രീതി, ഭഗവാൻ എന്നുള്ളത്. വൈവിധ്യമാർന്ന അവ്യക്തിഗത ബ്രഹ്മജ്യോതി കൃഷ്ണന്റെ ശരീരകാന്തിയുടെ രശ്മികളാണ്. അത് ശരിക്കും സൂര്യനെ പോലെയാണ്. നമ്മുടെ സാധാരണ നേത്രങ്ങൾ കൊണ്ട് സൂര്യനെ കാണുമ്പോൾ അത് ദീപ്തി മാത്രമായി തോന്നിക്കുന്നു. യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡ കോടി കോടി സശേഷ വസുധാതി വിഭൂതി ഭിന്നം തത് ബ്രഹ്മ നിഷ്കളമനന്തമശേഷഭൂതം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അനന്ത പ്രഭാവശാലിയായ ആദിപുരുഷൻ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അവിടുത്തെ അതീന്ദ്രിയ രൂപത്തിന്റെ ഉജ്ജ്വല പ്രഭാപുരമാണ് അവ്യക്തിഗത ബ്രഹ്മം. നിരപേക്ഷവും സമ്പൂർണവും അനന്തവുമായ ബ്രഹ്മജ്യോതി കോടാനുകോടി പ്രപഞ്ചങ്ങളിലെ അന്നമറ്റ ലോകങ്ങളെ അവിടെ വ്യത്യസ്ത ഐശ്വര്യങ്ങളോടുകൂടി പ്രദർശിപ്പിക്കുന്നു. ബ്രഹ്മസംഹിതയിൽ നിന്നുള്ളതാണ് ഈ ശ്ലോകം.
സർവ്വജീവാത്മാക്കളുടെയും ആത്മാവായ പരമദിവ്യത്വ പുരുഷന്റെ ഒരു സമഗ്ര അംശമാണ് പരമാത്മാവ്. പരമാത്മാവിന്റെ പ്രഭവം കൃഷ്ണനാവും. സർവ ആത്മാക്കളുടെയും ആത്മാവാണ് കൃഷ്ണൻ എന്ന് അറിയുക. സമസ്ത പ്രപഞ്ചത്തിന്റെയും ഹിതത്തിനായി തന്റെ അഹേതുമായ കാരണത്താൽ അവിടുന്ന് സാധാരണ മനുഷ്യനായി ആവിർഭവിച്ചിരിക്കും. തന്റെ അന്തരംഗ ശക്തിയുടെ പ്രഭാവത്തിലാണ് അവിടുന്ന് നിർവഹിച്ചിരിക്കുന്നത്. അഥവാ ബഹുനൈതേന കിംനാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനി വിശദമായി ഇതെല്ലാം കേട്ടറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയൊരു അംശം കൊണ്ട് മാത്രം ഞാൻ ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിൽക്കും. ഭഗവത്ഗീതയില് 10:42 ഭഗവാൻ പറയുന്നു അല്ലെ, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് അവസാനമായിട്ട് പറയുന്നു, അല്ലെങ്കിലും ഇനിയും കൂടുതലായിട്ട് അറിഞ്ഞിട്ട് എന്താ വേണ്ടത്? ഇത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി. എന്റെ ഒരു ചെറിയ അംശം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത് എന്നുള്ള കാര്യം. ഭക്തിപരിത കർമ്മങ്ങളിലൂടെ മാത്രമേ എല്ലാ അർത്ഥത്തിലും പരിപൂർണമായ ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ മനസ്സിലാക്കാൻ കഴിയൂ. അവിടുത്തെ രൂപം ഏകമാണെങ്കിലും തന്റെ പരമേച്ഛയല്ല മറ്റു രൂപങ്ങളായി വിസ്തരിക്കാൻ അവിടുന്ന് കഴിയും. ഭഗവാൻ 3 മുഖ്യ രൂപങ്ങളിൽ നിലകൊള്ളുന്നു: സ്വയം രൂപം, തദേകാത്മരൂപം, ആവേശരൂപം. ഭഗവാന്റെ സ്വയം രൂപം 2 രൂപങ്ങളിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു: സ്വയം രൂപമായും സ്വയം പ്രകാശമായും. തന്റെ മൂലസ്വരൂപമായ സ്വയം രൂപത്തിൽ കൃഷ്ണൻ വൃന്ദാവനത്തിൽ ഒരു ഗോപബാലനായി കാണപ്പെടുന്നു. തന്റെ മൂലരൂപത്തിൽ കൃഷ്ണൻ പ്രഭാവം, വൈഭവം എന്നിങ്ങനെ 2 വിധത്തിൽ സ്വയം പ്രകാശിക്കുന്നു. രാസലീല നൃത്തത്തിൽ ചെയ്തതുപോലെ അവിടുന്ന് തന്റെ ഒരു മൂലരൂപത്തെ അനേകമായി വിസ്തരിക്കുന്നു. ഭഗവാൻ ദ്വാരകയിൽ 16,108 മഹിഷിമാരെ വിവാഹം ചെയ്തപ്പോൾ അവിടുന്ന് സ്വയം അനവധി രൂപങ്ങളിൽ വിസ്തരിച്ചു. ഈ വിസ്തരണങ്ങളുടെയും രാസത്തിലെ വിസ്തരണങ്ങളുടെയും വേദശാസ്ത്രങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് പ്രഭാവ പ്രകാശം എന്ന് വിളിക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെ പ്രഭാവ പ്രകാശ വിസ്തരണങ്ങൾ സൗബരി മുനിയുടെ വിസ്തരണങ്ങൾ പോലെയല്ല. അവ അങ്ങനെയായിരുന്നെങ്കിൽ നാരദൻ അവയെ കണ്ടപ്പോൾ വിസ്മയിക്കുമായിരുന്നില്ല. അദ്വിതീയനായ ഭഗവാൻ കൃഷ്ണൻ 16,000 രാജ്ഞിമാരെ അവരവരുടെ ഗൃഹങ്ങളിൽ വെച്ച് വിവാഹം ചെയ്യാൻ 16,000 സമാന രൂപങ്ങളിൽ സ്വയം വിസ്തരിച്ചത് അത്യന്തം വിസ്മയജനകമാണ്. ഒരു രൂപം അല്ലെങ്കിൽ ആകൃതി വിവിധ വൈകാരിക ഭാവങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായി പ്രകടമാകുമ്പോൾ അതിനെ വൈഭവ പ്രകാശം എന്ന് പറയുന്നു. ഭഗവാൻ അസംഖ്യം രൂപങ്ങളിൽ സ്വയം വിസ്തരിക്കുമ്പോൾ രൂപങ്ങളിൽ വ്യത്യാസമില്ല എങ്കിലും വിവിധ ലക്ഷണങ്ങൾ, ശരീരവർണ്ണങ്ങൾ, ആയുധങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് നാമങ്ങൾ വ്യത്യസ്തമാവുന്നു. വിവിധ ശാസ്ത്രങ്ങളിൽ വിവിധതരം രൂപങ്ങളെ ആരാധിക്കുന്നതിനുള്ള നിർദ്ദിഷ്ട നിയാമക തത്വങ്ങളുണ്ട്. ഒരുവൻ ഈ നിബന്ധനകളാൽ ശുദ്ധീകൃതനാവുമ്പോൾ പരമദിവ്യത്വ പുരുഷനായ അങ്ങയെ ആരാധിക്കാൻ ബഹുമൂർത്തികളായി പ്രകടമാകുന്നുവെങ്കിലും അങ്ങ് ഏകമൂർത്തിയാണ്. ശ്രീ ബലരാമനാണ് കൃഷ്ണന്റെ ആദ്യത്തെ വൈഭവ പ്രകാശരൂപം. ശ്രീ ബലരാമനും കൃഷ്ണനും തമ്മിൽ തിരുവുടലിന്റെ നിറത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. മറ്റെല്ലാ വിധത്തിലും ശ്രീ ബലരാമൻ കൃഷ്ണനെ സമാനനാണ്. വൈഭവ പ്രകാശത്തിന്റെ ഒരു ദൃഷ്ടാന്തം ദേവകീസുതനാണ്. അവിടുന്ന് ചിലപ്പോൾ ദ്വിഭുജനും ചിലപ്പോൾ ചതുർഭുജനുമാണ്. ഭഗവാൻ ദ്വിഭുജനായിരിക്കുമ്പോൾ വൈഭവ പ്രകാശം എന്നും ചതുർഭുജനായിരിക്കുമ്പോൾ പ്രഭാവ പ്രകാശം എന്നും വിളിക്കുന്നു. തന്റെ സ്വയം രൂപത്തിൽ നിന്നും ഒരു ഗോപബാലന്റെ വേഷത്തിലും ഭാവത്തിലുമാണ് അവിടുന്ന് വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായ വാസുദേവനായി കാണപ്പെടുമ്പോൾ വേഷവും ഭാവവും ഒരു ക്ഷത്രിയന്റെ അഥവാ യോദ്ധാവിൻ്റെതാണ്. യോദ്ധാവായ വാസുദേവന്റെ സൗന്ദര്യം, ഐശ്വര്യം, മാധുര്യം, വൈദഗ്ധ്യ ലീലകൾ എന്നിവ വ്രജേന്ദ്രനന്ദനായ ഗോപബാലനായ കൃഷ്ണനുമായി താരതമ്യം ചെയ്യുമ്പോൾ കൃഷ്ണന്റെ ഗുണവിശേഷങ്ങളാണ് കൂടുതൽ ഹൃദ്യമായതെന്ന് കാണാം. വാസ്തവത്തിൽ ഗോവിന്ദന്റെ മാധുര്യം കണ്ട് വാസുദേവൻ വിശുദ്ധനാവുകയും ആ മാധുര്യം ആസ്വദിക്കാൻ അവിടുന്ന് ഒരു അതീന്ദ്രിയ ലോകം ഉണരുകയും ചെയ്തു. എന്റെ പ്രിയ സുഹൃത്തെ, നാടകീയനായ ഈ അഭിനേതാവ് എന്റെ തന്നെ ഒരു പ്രതിരൂപം പോലെ കാണപ്പെടുന്നു. വ്രജതരുണികൾക്ക് ഏറെ പ്രിയപ്പെട്ട അത്ഭുതകരമാവണ്ണം ആകർഷകമായ മാധുര്യവും
പരിമളവും നിറഞ്ഞു തുളുമ്പുന്ന ഗോപബാലനായുള്ള എന്റെ ലീലകൾ അവൻ ചിത്രീകരിക്കുന്നു. അത്തരമൊരു പ്രദർശനം കാണുമ്പോൾ എന്റെ ചിത്തം അത്യന്തം വികാരവിവശമാകും. അത്തരം ലീലകൾക്കായി ഞാൻ മോഹിക്കുകയും വ്രജതരുണിമാരുടെ ഇതുപോലുള്ള ഒരു രൂപത്തിനായി അഭിലഷിക്കുകയും ചെയ്യുന്നു. ഒരു ലളിത മാധവത്തിലുള്ള ശ്ലോകത്തിന്റെ വിവർത്തനമാണിത്. ദ്വാരകയിൽ വസുദേവനാൽ പറയപ്പെട്ടതാണ് ഈ ശ്ലോകത്തിൽ എന്ന് പറയുന്നു. വാസുദേവന് കൃഷ്ണനോട് ആകർഷണം തോന്നിയ ഒരു സംഭവം ഉണ്ടായത് വാസുദേവൻ മധുരയിൽ ഗന്ധർവ നൃത്തം കണ്ടപ്പോഴായിരുന്നു. മറ്റൊരു സന്ദർഭം വാസുദേവൻ ദ്വാരകയിൽ കൃഷ്ണന്റെ ഒരു ചിത്രം കണ്ട് അമ്പരന്നപ്പോഴായിരുന്നു. മുമ്പൊരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തതും എല്ലാവർക്കും അത്ഭുതം ഉളവാക്കുന്നതുമായ എന്റേതിനേക്കാൾ അധികമായ മാധുര്യത്തിന്റെ സമൃദ്ധി ആരാണ് പ്രകടമാക്കുക? ആ കഷ്ടം! ഈ സൗന്ദര്യം കണ്ടിട്ട് മനസ്സ് വിഭ്രാന്തമായി ഞാൻ സ്വയം ശ്രീമതി രാധാരണിയെ പോലെ അത് ആസ്വദിക്കാൻ തീഷ്ണമായി ആഗ്രഹിക്കുന്നു. ആ വപസ് ഒരല്പം ഭിന്നമായി പ്രകടിപ്പിക്കുകയും അതിന്റെ സവിശേഷതകൾ അതീന്ദ്രിയ രൂപത്തിൽ അല്പം വ്യത്യസ്തമായിരിക്കുകയും ചെയ്യുമ്പോൾ തദേകാത്മമെന്ന് വിളിക്കപ്പെടുന്നു. തദേകാത്മ രൂപത്തിൽ ലീലാവിസ്തരണങ്ങൾ, സ്വാംശവിസ്തരണങ്ങൾ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങൾ. ഈ വിലാസ സാംശ വിസ്തരണങ്ങൾക്ക് അനുസൃതമായി വിവിധ ഭേദങ്ങളുണ്ട്. വിലാസരൂപങ്ങൾ വീണ്ടും രണ്ട് വിഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. പ്രാഭവം, വൈഭവം. വീണ്ടും ഈ ഇരു രൂപങ്ങളുടെ ലീലകൾ അതിരറ്റ വൈവിധ്യമുള്ളവയാണ്. വാസുദേവൻ, സംഘർഷണം, പ്രത്യുപ്ന, അനിരുദ്ധൻ എന്നിവരാണ് മുഖ്യ ചതുർവ്യൂഹ വിസ്തരണങ്ങൾ. ഇവയെ പ്രഭാവ വിലാസം എന്ന് പറയപ്പെടുന്നു. കൃഷ്ണനെ പോലെ അതേ മൂലസ്വരൂപമുള്ള ബലരാമനും വൃന്ദാവനത്തിൽ ഒരു ഗോപ ബാലനാണ്. എങ്കിലും അവിടുന്ന് ദ്വാരകയിൽ തന്നെ ഒരു ക്ഷത്രിയനായി കരുതുന്നു. പ്രകാരം അവിടുത്തെ വർണ്ണവും വേഷവും വ്യത്യസ്തമായതിനാൽ അവിടുന്ന് കൃഷ്ണന്റെ ഒരു വിലാസരൂപം എന്ന് വിളിക്കപ്പെടുന്നു. ശ്രീ ബലരാമൻ കൃഷ്ണന്റെ വൈഭവ പ്രകാശ ആവിഷ്കാരമാണ്. കൂടാതെ അവിടുന്ന് വാസുദേവൻ, സംഘർഷണം, പ്രത്യുപ്നൻ, അനിരുദ്ധൻ എന്നീ മൂലചതുർവ്യൂഹ വിസ്തരണങ്ങളായും പ്രത്യക്ഷനാകും. ഇവയെല്ലാം വ്യത്യസ്ത വികാരങ്ങളോടുകൂടിയ പ്രാഭവ വിലാസ വിസ്തരണങ്ങളാണ്. ആദി ചതുർവ്യൂഹ വിസ്തരണം അതുല്യമാണ്. അവയ്ക്ക് സമമായി മറ്റൊന്നുമില്ല. ഈ ചതുർവ്യൂഹ രൂപങ്ങളാണ് എണ്ണമറ്റ ചതുർവ്യൂഹ ഗണങ്ങളുടെ ഉറവിടം. ഭഗവാൻ കൃഷ്ണന്റെ ഈ 4 പ്രാഭവ വിലാസ രൂപങ്ങൾ ദ്വാരകയിലും മധുരയിലും നിത്യവാസം ചെയ്തു. ആദി ചതുർവ്യൂഹ വിസ്തരണങ്ങളിൽ നിന്നും 24 രൂപങ്ങൾ പ്രകടമാകുന്നു. അവർ 4 കരങ്ങളിൽ ധരിച്ചിട്ടുള്ള ആയുധങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. അവയെ വൈഭവ വിലാസം എന്ന് വിളിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ വീണ്ടും വിസ്തരിക്കുകയും പരമവ്യോമത്തിൽ ആദി ചതുർവ്യൂഹത്തിൽ വിസ്തരണങ്ങളുടെ അകമ്പടിയോടെ ചതുർഭുജ നാരായണനായി പൂർണ്ണതയിൽ സ്ഥിതിക്കുകയും ചെയ്തു. അപ്രകാരം ആദി ചതുർവ്യൂഹ രൂപങ്ങൾ വീണ്ടും ഒരു രണ്ടാം ചതുർവ്യൂഹമായി വിസ്തരിക്കുന്നു. ഈ രണ്ടാം ചതുർവ്യൂഹ വിസ്തരണങ്ങളുടെ വാസസ്ഥാനങ്ങൾ 4 ദിക്കുകളും ആവരണം ചെയ്യപ്പെടുന്നു. ഈ ചതുർവ്യൂഹം കേശവൻ മുതലായി വീണ്ടും 3 തവണ വിസ്തരിക്കുന്നു. വിലാസരൂപങ്ങളുടെ പൂർത്തീകരണം, അതായത് ചക്രാതിധാരണഭേദേ നാമഭേദസവ വാസുദേവരമൂർത്തി കേശവ നാരായണ മാധവ. ചതുർവ്യൂഹത്തിൽ ഓരോ രൂപങ്ങളിൽ നിന്നും 3 വിസ്തരണങ്ങൾ ഉണ്ടാവുന്നു. ആയുധങ്ങളുടെ സ്ഥാനത്തിനനുസരിച്ച് അവർക്ക് വിവിധ നാമങ്ങളുമുണ്ട്. കേശവൻ, നാരായണൻ, മാധവൻ എന്നിവയാണ് വാസുദേവ വിസ്തരണങ്ങൾ. അപ്പോ നമുക്ക് ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രഥമ സ്കന്ധത്തിന്റെ പുറംചാട്ടിയിൽ തന്നെ ശ്രീലപ്രഭുപാദർ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഭഗവാന്റെ, വിഷ്ണുവിന്റെ വ്യത്യസ്ത തരത്തിലുള്ള രൂപങ്ങൾ, ഓരോരോ ശംഖ്, ചക്ര, ഗദാപത്മം ഇവ ഓരോരോ കൈകളിൽ മാറി മാറി പിടിച്ചിരിക്കുന്നു. അപ്പോൾ അതിന്റെ സ്ഥാനങ്ങൾ നോക്കിയിട്ട് ഓരോ പേരുകളിലും അറിയപ്പെടുന്നു. സംഘർഷണന്റെ വിസ്തരണങ്ങൾ ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദനൻ എന്നിവരാണ്. ഈ ഗോവിന്ദൻ ആദി ഗോവിന്ദനിൽ നിന്നും വ്യത്യസ്തനാണ്. കാരണം ഈ ഗോവിന്ദൻ നന്ദമഹാരാജാവിന്റെ പുത്രനല്ല. പ്രത്യുപ്നന്റെ വിസ്തരണങ്ങൾ ത്രിവിക്രനും വാമനും ശ്രീധരനുമാണ്. അനിരുദ്ധന്റെ വിസ്തരണങ്ങൾ ഋഷികേശനും പത്മനാഭനും ദാമോദരനുമാണ്. ഈ 12 പേരാണ് 12 മാസങ്ങളുടെ അതിദേവന്മാർ. കേശവൻ
അഗ്രഹായന മാസത്തിന്റെ അധിഷ്ഠാനമൂർത്തിയും നാരായണൻ ചൗഷത്തിന്റെ അധിഷ്ഠാനമൂർത്തിയുമാണ്. മാഘമാസത്തിന്റെ അധിഷ്ഠാനമൂർത്തി മാധവനും ഫാൽഗുന മാസത്തിന്റെ അധിഷ്ഠാനമൂർത്തി ഗോവിന്ദനുമാണ്. വിഷ്ണു ചൈത്രത്തിന്റെയും മധുസൂദൻ വൈശാഖത്തിന്റെയും അധിഷ്ഠാനമൂർത്തിയുമാണ്. ജ്യേഷ്ഠമാസത്തിൽ ത്രിവിക്രമനാണ് അധിഷ്ഠാനമൂർത്തി. ആഷാഢത്തിൽ വാമനും ശ്രാവണത്തിൽ ശ്രീധരനും ഭാദ്രത്തിൽ ഋഷികേശനുമാണ് അധിഷ്ഠാനമൂർത്തികൾ. അശ്വിനമാസത്തിൽ പത്മനാഭനാണ് അധിഷ്ഠാനമൂർത്തി. കാർത്തികയിൽ ദാമോദരനും, ഈ ദാമോദരൻ വൃന്ദാവനത്തിലെ നന്ദഗോപതനയനായ രാധാ ദാമോദരൻ നിന്ന് വ്യത്യസ്തനാണ്. ഇപ്പോ 12 ഭഗവാന്റെ നാമങ്ങള്, അതിലാണ് 12 മാസങ്ങളായിട്ട് അറിയപ്പെടുന്നത് അല്ലെ. ദ്വാദശ തിലക മന്ത്ര ഏകാദശ നാമ ആജമനെ ഏ നാമ സ്പർശി തത്തസ്ഥാന. ശരീരത്തിൽ 12 സ്ഥാനങ്ങളിൽ 12 തിലകമുദ്രകൾ അണിയുമ്പോൾ ഈ 12 വിഷ്ണുനാമങ്ങൾ അടങ്ങുന്ന മന്ത്രം ജപിക്കേണ്ടതാണ്. ആചമന വേളയിൽ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ജലം കൊണ്ട് സ്പർശിക്കുമ്പോൾ ഓരോ ഭാഗത്തും ഈ നാമങ്ങൾ ജപിക്കണം അല്ലെ. നമ്മള് നേരത്തെ പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ 12 നാമങ്ങള് 12 മാസങ്ങളുടെ പേരുകളും ആ നാമത്തിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്തിലെ 12 സ്ഥലങ്ങളിൽ തിലകം തൊടുമ്പോഴും ഈ നാമങ്ങൾ ജപിക്കണം എന്ന് അറിയും അല്ലെ. ഓം കേശവായ നമഃ, ഓം മാധവായ നമഃ, നാരായണ ഗോവിന്ദായ നമഃ അല്ലെ. അങ്ങനെ 12 സ്ഥലങ്ങളിൽ തിലകം തൊടുമ്പോഴും 12 നാമങ്ങൾ ജപിക്കാനായിട്ട് ഇവിടെ പറയുന്നു. ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ അത് പ്രഭാതത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഞാനൊന്ന് വായിക്കാം. ലലാടേ കേശവന്ധ്യായൻ നാരായണം മതോദരേ വശസ്ഥലേ മാധവന്തു ഗോവിന്ദം കണ്ഠകൂപകേ വിഷ്ണും ചാദക്ഷിണാകുശൈ ബാഹോ ച മധുസൂദനം ത്രിവിക്രം ഗന്ധരേ തു വാമനം വാമപാർശ്വകേ ശ്രീധരം വാമബഹു തു കൃഷികേശം തു ഗന്ധരേ പൃഷ്ടോ ച പത്മനാഭം ച കട്യാം ദാമോദരം ന്യസിത്. ഒരുവൻ നെറ്റിയിൽ തിലകം ചാർത്തുമ്പോൾ കേശവനെ സ്മരിക്കണം. നെറ്റിയിലാവുമ്പോൾ കേശവായ നമഃ എന്ന് പറയും. അടിവയറ്റിൽ ചാർത്തുമ്പോൾ നാരായണനെ സ്മരിക്കണം. നാരായണായ നമഃ. നെഞ്ചിൽ മാധവനെയും കഴുത്തിൽ ഗോവിന്ദനെയും ഓർക്കണം. ഉദരത്തിന്റെ വലതുഭാഗത്ത് ചാർത്തുമ്പോൾ വിഷ്ണുവിനെയും വലതു കൈയിൽ മധുസൂദനെയും സ്മരിക്കണം. വലതു തോളിൽ ത്രിവിക്രമനെയും ഉദരത്തിന്റെ ഇടതു ഭാഗത്ത് തിലകം തൊടുമ്പോൾ വാമനെയും സ്മരിക്കണം. ഇടതു കൈയിൽ ചാർത്തുമ്പോൾ ശ്രീധരനെയും ഇടതു തോളിൽ ഋഷികേശനെയും സ്മരിക്കണം. പിൻഭാഗത്ത് പത്മനാഭനെയും ദാമോദരനെയും സ്മരിക്കണം. വാസുദേവൻ, സംഘർഷണം, പ്രത്യുപ്നൻ, അനിരുദ്ധൻ എന്നിവരിൽ നിന്ന് 8 വിലാസ വിസ്തരണങ്ങൾ അധികമായിട്ടുണ്ട്. അല്ലയോ സനാതന, ഞാൻ അവരുടെ എല്ലാം പേരുകൾ പറയുന്നത് ദയവായി കേൾക്കുക. പുരുഷോത്തമാച്യുത നരസിംഹ ജനാർദ്ദന ഹരി കൃഷ്ണ ദോഷജ ഉപേന്ദ്ര അഷ്ടജന. പുരുഷോത്തമൻ, അച്യുതൻ, നൃസിംഹൻ, ജനാർദ്ദനൻ, ഹരി, കൃഷ്ണൻ, അദോഷജൻ, ഉപേന്ദ്രൻ എന്നിവരാണ് 8 വിലാസ വിസ്തരണങ്ങൾ. ഈ 8 വിസ്തരണങ്ങളിൽ 2 വാസുദേവന്റെ വിലാസ വിസ്തരണങ്ങളാണ്. അദോഷജനെന്നും പുരുഷോത്തമനുമെന്നുമാണ് അവരുടെ നാമങ്ങൾ. സംഘർഷണന്റെ 2 വിലാസ രൂപങ്ങൾ ഉപേന്ദ്രനും അച്യുതനുമാണ്. നരസിംഹ, ജനാർദ്ദനൻ എന്നിവർ പ്രത്യുപ്നന്റെ വിലാസ രൂപങ്ങളും ഹരിയും കൃഷ്ണനും അനിരുദ്ധന്റേതുമാകുന്നു. ഈ 24 മൂർത്തികളാണ് ഭഗവാന്റെ മുഖ്യമായ പ്രഭാവ വിലാസ രൂപങ്ങൾ. അവർ അവരുടെ കൈകളിൽ വഹിക്കുന്ന ആയുധങ്ങളുടെ സ്ഥാനത്തിനനുസരിച്ച് വിവിധ നാമങ്ങളിൽ അറിയപ്പെടുന്നു. ഇവരിൽ വേഷത്തിലും ആകാര സവിശേഷതകളിലും വ്യത്യസ്തമായ രൂപങ്ങളെ വൈഭവ വിലാസമായി വേർതിരിച്ചിരിക്കുന്നു. അവരിൽ പത്മനാഭൻ, ത്രിവിക്രമൻ, നൃസിംഹൻ, വാമനൻ, ഹരി, കൃഷ്ണൻ ആദിയായവർക്കെല്ലാം വ്യത്യസ്ത ആകാര സവിശേഷതകളാണ്. വാസുദേവനും മറ്റു മൂവരും ഭഗവാൻ കൃഷ്ണന്റെ നേരിട്ടുള്ള പ്രഭാവ വിലാസ രൂപങ്ങളാണ്. ഇത് ചതുർവ്യൂഹ രൂപങ്ങളുടെ വിലാസ വിസ്തരണങ്ങൾ 20 എണ്ണമുണ്ട്. ഈ മൂർത്തികളെല്ലാം ആധ്യാത്മിക ലോകത്തിലെ വിവിധ വൈകുണ്ഠ ലോകങ്ങളിൽ ആധിപത്യം വഹിക്കുന്നു. കിഴക്ക് മുതൽ 8 ദിക്കുകളിൽ ഓരോന്നിലും യഥാക്രമം 3 വ്യത്യസ്ത മൂർത്തികളുണ്ട്. അവർക്കെല്ലാം പരമവ്യോമത്തിൽ നിത്യമായ വാസസ്ഥലങ്ങൾ ഉണ്ടെങ്കിലും അവരിൽ ചിലർ ഭൗതിക പ്രപഞ്ചങ്ങളിൽ സന്നിഹിതരായിരിക്കുന്നു. ആധ്യാത്മിക ആകാശത്തിൽ നാരായണന്റെ നിത്യ വാസസ്ഥാനമുണ്ട്. പരമവ്യോമത്തിന്റെ മുകൾ ഭാഗത്ത് സർവൈശ്വര്യ സമ്പൂർണമായ കൃഷ്ണലോകം സ്ഥിതി ചെയ്യുന്നു. കൃഷ്ണലോകം 3 ഭാഗങ്ങളായി വിഭജിച്ചിട്ടുണ്ട്: ഗോകുലം, മധുര, ദ്വാരക.
ഭഗവാൻ കേശവൻ മധുരയിലും ജഗന്നാഥൻ എന്നറിയപ്പെടുന്ന ഭഗവാൻ പുരുഷോത്തമൻ നീലാചലത്തിലും നിത്യവാസം ചെയ്യുന്നു. പ്രയാഗിൽ ഭഗവാൻ ബിന്ദു മാധവനായി സ്ഥിതി ചെയ്യുന്നു. മന്ദാരപർവ്വതത്തിൽ ഭഗവാൻ മധുസൂദൻ എന്നറിയപ്പെടുന്നു. വാസുദേവനും പത്മനാഭനും ജനാർദ്ദനും ആനന്ദാരണ്യത്തിൽ വസിക്കുന്നു. ഇപ്പോ ആനന്ദാരണ്യം എന്തിന് പ്രഭാതർ ഇവിടെ കൊടുത്തിരിക്കുന്നു? അനന്തൻകാട് എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ തിരുവനന്തപുരം പരിസര പ്രദേശം. നമുക്കറിയാം അല്ലെ, പത്മനാഭസ്വാമി, ജനാർദ്ദന സ്വാമി അവരൊക്കെ വസിക്കുന്നത്. വിഷ്ണുകാഞ്ചിയിൽ ഭഗവാൻ വിഷ്ണുവുണ്ട്. മായാപൂരിൽ ഭഗവാൻ ഹരിയും പ്രപഞ്ചത്തിലുടനീളം ഭഗവാന്റെ വിവിധ മൂർത്തികളുമുണ്ട്. ഇവിടെ ഭാവാർത്ഥ ശ്രീലപ്രഭാതർ അതിനെ കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നു. ഇവയെല്ലാം മൂർത്തി രൂപങ്ങളാണ്. അവ ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്നു. അവയുടെ നാമങ്ങൾ മധുരയിൽ കേശവനെന്നും നീലാചലത്തിൽ പുരുഷോത്തമൻ അല്ലെങ്കിൽ ജഗന്നാഥനെന്നും. നീലാചലം എന്ന് പറയുന്നത് ജഗന്നാഥപുരി അല്ലെ, ഇവിടെ പുരുഷോത്തമ ക്ഷേത്രം എന്നും പറയും ജഗന്നാഥ ഭഗവാൻ. പ്രയാഗിൽ ബിന്ദു മാധവനെന്നും മന്ദാരത്തിൽ മധുസൂദൻ എന്നും ദക്ഷിണേന്ത്യയിലെ കേരളത്തിലുള്ള ആനന്ദാരണ്യത്തിൽ വാസുദേവനെന്നും പത്മനാഭനെന്നും ജനാർദ്ദനെന്നുമാണ്. വിഷ്ണുകാഞ്ചിയിൽ ഭഗവാൻ വരദരാജനും ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമായ മായാപൂരിൽ ഹരിയും സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം വിവിധ സ്ഥലങ്ങളിലായി പ്രപഞ്ചത്തിലുടനീളം ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്ത് ഭക്തന്മാരിൽ തങ്ങളുടെ അഹേതുകമായ കാരുണ്യം ചെല്ലുന്ന വിവിധ അർച്ചാമൂർത്തികളുണ്ട്. ഈ അർച്ചാ വിഗ്രഹങ്ങളെല്ലാം പരമവ്യോമത്തിലെ വൈകുണ്ഠ ലോകങ്ങളുടെ മൂർത്തികളിൽ നിന്നും ഭിന്നമല്ല. ആരാധനീയമായ ഭഗവത് വിഗ്രഹം രൂപം അഥവാ അർച്ചാമൂർത്തി ഭൗതിക ദ്രവ്യങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതായി കാണപ്പെടുന്നുവെങ്കിലും അത് ആത്മീയ വൈകുണ്ഠ ലോകങ്ങളിൽ കാണപ്പെടുന്ന ആത്മീയ രൂപങ്ങൾ പോലെ തന്നെയാണ്. എന്നാൽ ക്ഷേത്രങ്ങളിലെ അർച്ചാമൂർത്തി ഭക്തന്റെ ഭൗതിക നേത്രങ്ങൾക്ക് ഗോചരമാണ്. ഭൗതിക ബദ്ധജീവിതത്തിലുള്ള ഒരുവന് ഭഗവാന്റെ ആത്മീയ രൂപം ദർശിക്കാനാവില്ല. നമുക്കുമേൽ അഹേതുകമായ കാരുണ്യം ചെറിയുന്നതിന് നമുക്ക് അവിടുന്ന് കാണാൻ കഴിയുന്ന വിധത്തിൽ ഭഗവാൻ അർച്ചാമൂർത്തിയായി ആവിർഭവിക്കുന്നു. അർച്ചാമൂർത്തിയെ കല്ലുകൊണ്ടോ തടി കൊണ്ടോ നിർമ്മിക്കപ്പെട്ടതാണെന്ന് കരുതരുത്. പത്മപുരാണത്തിൽ ഇപ്രകാരം പറയുന്നു: അർച്ചേ വിഷ്ണു ശിലാദീർ ഗുരുഷു നരമതിർ വൈഷ്ണവേ ജാതി ബുദ്ധിർ വിഷ്ണുർവാ വൈഷ്ണവാനാം കലിമല മദനേ പാദതീർത്ഥേ അംബുദി ബുദ്ധി ശ്രീ വിഷ്ണുർ നാംനി മന്ത്രേ സകല കലുഷഹേ ശബ്ദ സാമാന്യ ബുദ്ധിർ വിഷ്ണു സർവേശ്വരേശേ തദ്ദിര സമധീർ യസ്യവാ നരകീസ്വ. ക്ഷേത്രത്തിലെ വിഗ്രഹം ശിലയോ തടിയോ കൊണ്ട് നിർമ്മിച്ചതാണെന്ന് ആരും കരുതരുത്. അതുമാത്രമല്ല, ആധ്യാത്മിക ഗുരുവിനെ ഒരു സാധാരണ മനുഷ്യനായും കരുതരുത്. ഒരു വൈഷ്ണവനെ ഒരു പ്രത്യേക ജാതിയിലോ വർഗത്തിലോ ഉൾപ്പെട്ടവനായോ ചരണാമൃതത്തെയും ഗംഗാജലത്തെയും സാധാരണ ജലമായോ കാണരുത്. അത് മാത്രമല്ല, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ ഭൗതിക ശബ്ദസ്പന്ദനമായി പരിഗണിക്കരുത്. കൃഷ്ണന്റെ ഭൗതിക ലോകത്തിലെ ഈ വിസ്തരണങ്ങളെല്ലാം ഭഗവാന്റെ കാരുണ്യത്തിന്റെയും ഭൗതിക ലോകത്തിൽ അവിടുത്തെ ഭക്തിത സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്തർക്ക് സൗകര്യങ്ങൾ നൽകാനുള്ള അവിടുത്തെ ഇച്ഛയുടെയും പ്രകടനമാണ്. പത്മപുരാണത്തിലുള്ള വരികൾ പറഞ്ഞിരിക്കുന്നു. ഒരിക്കലും ക്ഷേത്രത്തിലുള്ള അർച്ചാമൂർത്തിയെ ഒരു ശില കൊണ്ടോ അല്ലെ ഒരു ശിലയായിട്ടോ തടിയായിട്ടോ കല്ലുകൊണ്ടായിട്ടോ ഒന്നും എന്താ പറയാ കരുതരുത് അല്ലെ. ലോഹം കൊണ്ടോ എന്താണ് ലോഹമാണോ ഒന്നും കരുതരുത് അല്ലെ. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്? നമ്മുടെ ഈ കണ്ണുകൾക്ക് അങ്ങനെയുള്ള വസ്തുക്കൾ മാത്രമേ കാണാനായിട്ട് സാധിക്കൂ അല്ലെ. ഭഗവാന്റെ സച്ചിദാനന്ദമയമായിട്ടുള്ള രൂപം, അതീന്ദ്രിയ രൂപം കാണാനുള്ള കഴിവ് നമുക്കില്ല. അപ്പൊ ഭഗവാൻ നമ്മളോട് കാരുണ്യം കാണിക്കാനായിട്ട് ഇങ്ങനെയുള്ള വസ്തുക്കളിൽ ഭഗവാൻ അവതരിക്കും അല്ലെ. എന്താണ് ദാരുബ്രഹ്മനായിട്ട് മരത്തിൽ ഭഗവാൻ അവതരിച്ചു, ജഗന്നാഥ ഭഗവാനായിട്ട് അല്ലെ. അപ്പോ അത് നമ്മോട് കാരുണ്യം കാണിക്കുന്നത്. അതുകൊണ്ട് ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ ഒരിക്കലും ഒരു വെറും കല്ലുകൊണ്ടോ മരം കൊണ്ടോ ഒക്കെ നിർമ്മിച്ച ഒരു പ്രതിമയായിട്ട്
ആരും കരുതരുതെന്ന് പറയുന്നത് അല്ലെ. അങ്ങനെയാണെങ്കിൽ അവര് നരകത്തിലെത്തുന്നു പറയുന്നു. അതുപോലെ തന്നെ ആധ്യാത്മിക ഗുരുക്കന്മാര് അവര് നമ്മളെപ്പോലുള്ള സാധാരണ ബദ്ധജീവാത്മാവല്ല, ഒരു മനുഷ്യനായിട്ട് ഒരിക്കലും കരുതരുത് അല്ലെ. ഭഗവാന്റെ പ്രതിനിധിയാണ് ആത്മീയ ഗുരുക്കന്മാരൊക്കെ. അതുപോലെ വൈഷ്ണവരിൽ ജാതി ബുദ്ധി, വൈഷ്ണവൻ കറുത്തവനെന്നോ വെളുത്തവനെന്നോ താഴ്ന്ന ജാതിയെന്നോ ഉയർന്ന ജാതിയോ അങ്ങനെ തരംതിരിക്കരുത് ഒരിക്കലും വൈഷ്ണവനെ. അതുപോലെ ചരണാമൃതത്തെ, ഗംഗാജലത്തെയും, ചരണാമൃതം എന്ന് പറയുന്ന ഭഗവാൻ അഭിഷേകം ചെയ്തിട്ടുള്ള ആ തീർത്ഥം അല്ലെ, അതും ഗംഗാജലം അല്ലെ, അതും തീർത്ഥം, പുണ്യതീർത്ഥം, അതൊന്നും ഒരിക്കലും ഒരു സാധാരണ ജലമായിട്ട് കാണരുത്. അതുപോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരിക്കലും ഈ ഭൗതിക ലോകത്തിലെ ഒരു സാധാരണ ശബ്ദസ്പന്ദനമായിട്ട് കാണരുത്. ഇപ്പൊ പറയുന്നു കൃഷ്ണന്റെ ഭൗതിക ലോകത്തിലെ ഈ വിസ്തരണങ്ങളെല്ലാം ഭഗവാന്റെ കാരുണ്യത്തിന്റെ, ഭൗതിക ലോകത്തിൽ അവിടുത്തെ ഭക്തിത സേവനത്തിൽ മുന്നിലുള്ള ഭക്തർക്ക് സൗകര്യങ്ങൾ നൽകാനുള്ള അവിടുത്തെ ഇച്ഛയുടെയും പ്രകടനമാണ്. ഭഗവാന്റെ കാരുണ്യം തരുന്നതാണ്. ഇതൊന്നും ഒരിക്കലും ഒരു സാധാരണ ഭൗതിക വസ്തുവായിട്ട് ഒരിക്കലും കണക്കാക്കരുതെന്ന് പ്രഭുപാദരിയുടെ നമ്മളെയൊക്കെ ഓർമ്മിപ്പിക്കുന്നു. നമുക്കറിയാമല്ലേ, ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളൊക്കെ നമ്മൾ കുറെ പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ് അല്ലെ. ചിലയല്ല അല്ലെ, സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ എന്നുള്ളത് തെളിയിക്കുകയുണ്ടായി. പ്രതിമാനഹിതു സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ ഭഗവാൻ തന്നെയാണെന്ന് തെളിയിക്കുകയുണ്ടായി അല്ലെ. അവിടെ ഭഗവാൻ പുറംതിരിഞ്ഞു നിന്നിട്ട് ഭക്തന് ദർശനം നൽകിയുണ്ടായി. ബ്രഹ്മാണ്ടമൊട്ടാകെ വിവിധ ആത്മീയ വിസ്തരണങ്ങളിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. 7 ദ്വീപുകളിലും 9 ഖണ്ഡങ്ങളിലും വീണ്ടും ഇപ്രകാരം അവരുടെ ലീലകൾ തുറന്നുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ തന്റെ ഭക്തർക്ക് ആനന്ദം നൽകാനായി മാത്രം വിവിധ രൂപങ്ങളിൽ എല്ലാ പ്രപഞ്ചങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അവിടുന്ന് അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുന്നു. ഈ രൂപങ്ങളിൽ ചിലതിനെ അവതാരങ്ങളായി പരിഗണിക്കുന്നു. ഭഗവാൻ വിഷ്ണു, ത്രിവിക്രമൻ, നരസിംഹൻ, വാമൻ എന്നിവ ഉദാഹരണങ്ങളാണ്. എന്റെ പ്രിയ സനാതന, വിവിധ വിഷ്ണുമൂർത്തികൾ അവരുടെ ചക്രം മുതലായ ആയുധങ്ങൾ ധരിക്കുന്നത് എങ്ങനെയെന്നും കൈകളിലെ ആയുധങ്ങളുടെ സ്ഥാനങ്ങൾക്കനുസരിച്ച് എങ്ങനെയാണ് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നും എന്നിൽ നിന്നും കേൾക്കുക. എണ്ണുന്ന ക്രമം താഴത്തെ വലതുഭുജത്തിൽ നിന്നും മുകളിലെ വലതുഭുജത്തിലേക്കും പിന്നീട് മുകളിലെ ഇടതുഭുജത്തിലേക്കും അതിൽ നിന്നും താഴത്തെ ഇടതുഭുജത്തിലേക്കുമാണ്. കൈകളിൽ വഹിക്കുന്ന ആയുധങ്ങളുടെ ക്രമത്തിനനുസരിച്ചിട്ടാണ് വിഷ്ണുമൂർത്തികളെ നാമകരണം ചെയ്തിരിക്കുന്നത്. അതിന് മഹാപ്രഭു സനാതന ഗോസ്വാമിക്ക് ഓരോ വിഷ്ണുമൂർത്തികളുടെയും പേര് നാമം പറഞ്ഞു കൊടുക്കും അല്ലെ. നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകും അല്ലെ. എവിടെയാ പോയിട്ടുള്ള വിഷ്ണുവിന്റെ അമ്പലത്തിൽ എന്ന് പറയും അല്ലെ. വിഷ്ണുവിന്റെ അമ്പലത്തിൽ പോയി പൂജാരിയോടും ഈ വിഷ്ണുമൂർത്തിയുടെ പേരെന്താണെന്ന് ചോദിച്ചാല് അവർക്കും അറിയില്ല അല്ലെ. അനേകം വിഷ്ണു രൂപങ്ങൾ അല്ലെ. എന്നാല് സാധാരണയായിട്ട് ഒരു വിഷ്ണുവിനെ മാത്രമേ അറിയുള്ളൂ അല്ലെ. അനേകം വിഷ്ണു രൂപങ്ങളുണ്ട്, അതിന് അനേകം നാമങ്ങളുമുണ്ട്. അപ്പൊ അവരുടെ ശരീരത്തില് ഭഗവാന്റെ എന്താ പറയാ, കൈകളിൽ പിടിച്ചിരിക്കുന്ന ശംഖ്, ചക്ര, ഗദാ, പത്മം അല്ലെ. ശംഖുവും ചക്രവും ഗദയും താമരയും അല്ലെ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേയിരിക്കും അല്ലെ. അതിനനുസരിച്ച് നാമത്തിലും വ്യത്യാസമുണ്ടാവും. അപ്പൊ ഇവിടെ മഹാപ്രഭു പറഞ്ഞു തരുന്നു എണ്ണുന്നത് ക്രമം. ഇനി മഹാപ്രഭു അത് വിശദീകരിക്കുകയാണ്. അത് എങ്ങനെയാണ് വരുന്നത്? വലതു ഭുജത്തിൽ നിന്നും മുകളിലെ വലതു ഭുജത്തിലേക്കും, പിന്നീട് മുകളിലെ ഇടതുഭുജത്തിൽ നിന്നും താഴത്തെ ഇടതുഭുജം, 4 കൈകൾ ഉണ്ടാവും അല്ലെ. അപ്പൊ ആദ്യം താഴത്തെ വലത് കൈയിൽ നിന്ന് പിന്നീട് മുകളിലത്തെ വലത് കൈയിലേക്ക്, പിന്നെ മുകളിലത്തെ ഇടത് കൈയിൽ നിന്നും താഴത്തെ ഇടത് കൈയിലേക്ക്. അപ്പൊ താഴത്തെ വലത് കൈയിൽ നിന്ന് ആദ്യം തുടങ്ങും, എന്നിട്ട് മുകളിലത്തെ വലത് കൈ, പിന്നീട് മുകളിലത്തെ ഇടത് കൈ, പിന്നെ അവസാനം താഴത്തെ ഇടത് കൈ. ഇങ്ങനെയാണ് ക്രമത്തിലാണ് നീ വിവരിക്കുന്നത് ആ രൂപങ്ങൾ. ഇപ്പൊ വിവരിക്കുന്ന ഭാഗങ്ങള് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാൻ തോന്നുന്നു. അപ്പൊ ഇത് പെട്ടെന്ന് തീരില്ല, കുറേ രൂപങ്ങൾ വർണ്ണിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഈ രൂപങ്ങളെ കുറിച്ചൊക്കെ പറയാം. ധാരാളം രൂപങ്ങൾ ഭഗവാന്റെ ഓരോ നാമങ്ങളിലുള്ള ആ
വ്യത്യസ്ത രീതിയിൽ ശംഖ് ചക്ര ഗദാപത്മങ്ങൾ പിടിച്ചിട്ടുള്ളതിനെ കുറിച്ചിട്ട് വിവരിക്കുന്നു. സിദ്ധാർത്ഥ സംഹിത അനുസരിച്ച് 24 വിഷ്ണുമൂർത്തികളുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ അഭിപ്രായം അനുസരിച്ച് ആദ്യം ഞാൻ ചക്രം ആദിയായ ആയുധങ്ങളുടെ സ്ഥാനം വിവരിക്കാമെന്ന് പറയും. സിദ്ധാർത്ഥ സംഹിത അനുസരിച്ച് 24 വിഷ്ണുമൂർത്തികൾ ഉണ്ടെന്ന് പറയും. അപ്പൊ അതില് ഓരോരോ വിഷ്ണുമൂർത്തിയുടെയും കയ്യിലുള്ള ചക്രം ആദ്യമായിട്ടുള്ള ആയുധങ്ങളുടെ സ്ഥാനം വിവരിക്കാം എന്ന് പറയും. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗങ്ങൾ നോക്കാം. 223 ശ്ലോകങ്ങൾ വരെയാണ് എത്തിയുള്ളത്. ഇനി ഓരോരോ നാമത്തിലുള്ള ഭഗവാനെ കുറിച്ച് പറയുന്നു. വാസുദേവനും പ്രത്യുപ്ന, അനിരുദ്ധ, സംഘർഷണ, അങ്ങനെ ഓരോ രൂപത്തെ കുറിച്ചും വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് നാളത്തെ ക്ലാസ്സിൽ തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ 223 ശ്ലോകങ്ങളായി 224 മുതൽ നാളെ എടുക്കാം. श्री चैतन्य चरितामृतम की जय, कृष्णदास कविराज गोस्वामी की जय, श्रील प्रभुपाद की जय, महाराज की जय, निताय गौर हरे ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം.